വാട്ടർഫോൾസിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അവിടുത്തെ ആ മലയൊക്കെ മലയൊക്കെ ഓക്കെ. ആ പോകുന്ന വഴിയൊക്കെ തന്നെ എന്ത് ബ്യൂട്ടിഫുൾ, അടിപൊളി, ഒരു രക്ഷയില്ല. ഓ നട്ടുച്ചയാണ് ഇപ്പോൾ, പക്ഷേ നല്ല ഒരു തണുപ്പും ആ ഒരു തണലും ഒക്കെ നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ മഴയ്ക്കൊരു ചാൻസും ഉണ്ട്. പിന്നെ നല്ലൊരു കറക്റ്റ് നല്ല കൊടും വനത്തിൽ കൂടെ പോകുന്നൊരു ഫീലുണ്ട് കേട്ടോ. പിന്നെ റോഡും വലിയ പ്രശ്നമൊന്നുമില്ല, നല്ല റോഡൊക്കെ എല്ലാവരും. അധികം വണ്ടികളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ വരുന്നവർക്ക് പെട്രോൾ അടിക്കാനാണെങ്കിൽ ഇവിടുന്ന് ഒരു 2.5 കിലോമീറ്റർ അപ്പുറത്ത് മാറി പമ്പുണ്ട്. അതായത് നമ്മൾ ആ കോന്നിന്ന് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എങ്ങും അടുത്തെങ്ങും പമ്പില്ല. പിന്നെ നമുക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ആരും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. ഒരു 2.5 കിലോമീറ്റർ അപ്പുറത്ത് പമ്പുള്ളതായിട്ടാണ് നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. അതാ നോക്കൂ ഗായ്സ്, ദാണ്ട് ഇവിടെ ചെറിയൊരു വില്ലേജ് പോലത്തെ ഒരു ഏരിയയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ സൂപ്പർ റോഡ് കുഴി അല്ല, ചെറിയ കുറച്ച് ഇപ്പോൾ കുറേ ദൂരം വന്നതിന് ശേഷം ഇവിടെ ഒരു കുറച്ച് വീടുകൾ, കയ്യിലെണ്ണാവുന്ന കുറച്ച് വീടുകൾ മാത്രമേ ഇവിടെ ഉള്ളൂ. നമ്മളാണ്ട് ഏകദേശം എത്താറായിട്ടുണ്ട്. ഇവിടെ മലയൊക്കെ നമുക്ക് ദൂരെ കാണാൻ പറ്റുന്നുണ്ട്. ഗായ്സ്, നമ്മൾ താണ്ടെ ഏകദേശം അല്ല, എത്തിക്കഴിഞ്ഞു. നമ്മൾ താണ്ടെ ആ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. പാർക്കിംഗ് ഏരിയ അങ്ങനെയൊന്നുമില്ലല്ലോ. പാർക്കിംഗ് ഏരിയ ഒന്നുമില്ല, എവിടെ വേണേലും വണ്ടി വെക്കാം. ഗായ്സ്, ഞങ്ങളങ്ങനെ മണ്ണീറ വാട്ടർഫാൾസ് എത്തിയിരിക്കുകയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു ഇതിൻ്റെ പേരെന്താണെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞിരുന്നു. മണ്ണീറ വാട്ടർഫാൾസ് എന്നാണ് എൻ്റെ പേര്. അതായത് നമ്മൾ അടവി എക്കോ ടൂറിസ്റ്റിൻ്റെ അവിടുന്ന് വെറും ഒരു 1.5 കിലോമീറ്ററിനകത്തേ ഉള്ളൂ ഇവിടത്തേക്ക്. നമ്മളാണ്ട വാട്ടർഫാൾസ് എങ്ങനെയാണെന്നുള്ളത് കാണിക്കാം. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റേഴ്സ് വരുന്ന ഒരു ഏരിയയാണ് കേട്ടോ. അത്രയ്ക്കും വലിയ ഒരു വാട്ടർഫാൾസ് അല്ലെങ്കിലും അത്യാവശ്യം നല്ല ഒരു ഫീലും വൈബും ആ ഒരു പോസിറ്റീവ് നമുക്കിവിടുന്ന് കിട്ടുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ വന്ന് നിൽക്കുന്നുണ്ട്. കുളിയും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നൈസ് കേട്ടോ. ചുവപ്പിലൊക്കെ ആൾക്കാർ നിൽപ്പുണ്ട്. ആ സൈഡിലായിട്ട് ഇത്ര ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു മരത്തിൻ്റെ വീടുമൊക്കെ ഈ ഒരു വീഡിയോ ലെങ്ത് കുറവായിരിക്കും. 4 മിനിറ്റ് എങ്ങാണ്ടേ ഉള്ളൂ ഈ ഒരു വീഡിയോ. ഗൈസ്, അപ്പോൾ ഈ ഒരു വാട്ടർഫാൾസ് ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്ര അടിപൊളിയാണ്. ആണ്ടെ കൂടാൻ നാളെ ഇവിടെ തന്നെ ഉണ്ട്. ഒരു രക്ഷയില്ല. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ വെറൈറ്റി ഒരു. അതേസമയം എന്താ ഇവിടെ കണ്ടോ, നൈസ് തന്നെ കേട്ടോ. ഈ ഒരു ചെറിയൊരു ആണല്ലോ, അവിടെ ഏകദേശം ഒരു വലിയ പാറ പോലെയൊക്കെ ഉണ്ട്. അതേസമയം എന്തോ അങ്ങനെ കുറേ ആൾക്കാർ ആ പാറ വഴി കയറി മുകളിലോട്ടൊക്കെ പോകുന്നുണ്ട്. സംഭവം ഡേഞ്ചറാണ്. കൊച്ചിനെയും കൊണ്ടൊക്കെ കയറുവാണ്. മുകളിലോട്ടൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ്. പക്ഷെ ഞങ്ങൾ ആ റിസ്ക് എടുക്കാൻ നിൽക്കുന്നില്ല. മുകളിലോട്ട് അതാ എന്തിനാ പറയുക റിസ്ക് എടുത്ത് നടുവൊക്കെ ഓടിച്ചു വെക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളിത് ഇവിടെ തന്നെ ഉണ്ട്, വേറെ എങ്ങും പോയില്ല. അപ്പോൾ ഗൈസ്, ഇത്രയും പറഞ്ഞ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഗൈസ്, അപ്പോൾ ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.